രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ Hare Krishna, Sisirada Omat Naradimranda Syana Chanashalagya Shudunidam Yana Tasme Sri Guruvena Sri Chaitanya Mano Vishnu Stavitam Yena Buddhale Svendu Bhagata Mahyam Dadati Sabdan Vandeham Sri Guru Sri Yuda Padagamaram Sri Guru Vaishnavamsa Sri Rupam Sarvachatam Sai Ganaripinata Tam Tam Sajivam Sathuitam Savatutam Parijana Sahitam Krishna Chaitanya Devam Sri Radha Krishna Padam Sarganadalitam Sri Vishaganitam He Krishna Karuna Sindhu Dinabandhu Jagatpade Gopesha Gopika Ganda Radha Ganda Namas Tattaka Gaurangi Sri Radhe Vrindavaneshwari Rishabhara Sudhi Devi Pranamami Hari Panchakalpadharupasya Kripa Sindhubhyo Vacha Patidanam Bhavunebhyo Vaishnavebhyo Panchatattvatmakam Krishnam Bhaktarupa Surupakam Bhaktavataram Bhaktakhya Namami Bhaktishaktam Nityanandamahanavi Sarvanandakaram Param Harinama Pratam Devam Avaduta Shiroman Namo Mahavadinyaya Krishna Prema Pradayate Krishnaya Krishna Chaitanya Namne Gauratisena Namo Vishnupadaya Krishna Prasthaya Bhutale Srimate Bhaktivedanta Swami Niti Namini Namaste Saraswate Devi Gauravan Pracharne Nirvishesha Shunyavadi Pashati Deshadharani Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare गुरुवे गौरचंद्राय राधिकाय तदाले कृष्णाय कृष्ण भक्ताय भक्ताय प्रभुपाद की जय विराज देवताय गौर प्रेम कृष्ण देव बंधु मत्संगिन मत गुरु महादना निष्ठारगमत भाग्या मदानंदा नमस्तुते ग्रंथराय श्रीमद् भागवतम की जय श्रीमद् भागवतम തൃതീയ സ്കന്ധം 13-ാം അധ്യായം. ഇതിൽ വരാഹമൂർത്തിയെ കുറിച്ചിട്ട് പറയുന്ന ഭാഗങ്ങൾ നമുക്ക് നോക്കാം. 16-ാമത്തെ ശ്ലോകം 17-ാമത്തെ ശ്ലോകം മുതലാണ് അതിനെക്കുറിച്ച് വിവരിക്കുന്നത്. 3, 13, 17 അതിന്റെ മുന്നേ ചെറുതായി വിവരിക്കുന്നത് ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് അത് മുതലാണ് പറയുന്നത്. അപ്പൊ അത് നമുക്ക് നോക്കാം. അപ്പോ അതിന്റെ മുന്നേ ആയിട്ട് പ്രഭുപാദര് പുറപ്പെട്ടില് ജയദേവ് ഗോസ്വാമി ചൊല്ലിയിട്ടുള്ള ആ ഭഗവാന്റെ വരാഹമൂർത്തിയെ സ്തുതിച്ചുകൊണ്ട് ചൊല്ലിയിട്ടുള്ള ആ ഒരു ശ്ലോകം ഇതിൽ പ്രഭുപാദര് കൊടുത്തിരിക്കുന്നു. അപ്പൊ അത് നമുക്ക് നോക്കിയിട്ട് എല്ലാവർക്കും കൂടി ചൊല്ലിയിട്ട് നമുക്ക് വരാഹമൂർത്തിയുടെ ആ ലീലകള് നമുക്ക് നോക്കാം. അപ്പൊ ഇന്ന് ഓരോരോ ആൾക്കാർക്കായിട്ട് ശ്ലോകം ചൊല്ലില്ല, സോറി കേട്ടോ. അപ്പോ സമയം ഉണ്ടാവില്ല, നമുക്ക് കുറെ ലീലകൾ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പോ ഇന്ന് ഫാസ്റ്റിംഗ് ഒന്നുമില്ല. അപ്പൊ നമ്മൾ ഇന്നലെ ഏകാദശി എടുത്തു, ഏകാദശി ഉച്ചവരെ എടുത്തു അല്ലെ. അപ്പൊ ഇന്ന് ഏകാദശി ബ്രേക്ക് ചെയ്യാം. കറക്റ്റ് സമയത്തിന്റെ സൂര്യോദയം മുതൽ തുടങ്ങി. ഓക്കെ. അപ്പോ ഇന്ന് വരാഹമൂർത്തിയുടെ ഫാസ്റ്റിംഗ് കൂടി അതിന്റെ ഇന്നലെ കഴിഞ്ഞു. അപ്പൊ ഇന്ന് ഫാസ്റ്റിംഗ് ഒന്നുമില്ല. നാളെ നിത്യാനന്ദ ത്രയോദശി അതിന്റെ ഫാസ്റ്റിംഗ്. അപ്പൊ നമുക്ക് ഈ ഒരു ശ്ലോകം ഒരു 3 പ്രാവശ്യം ചൊല്ലിയിട്ട് നമുക്ക് അത് ഭാഗവത്തിലുള്ള കാര്യങ്ങൾ നോക്കാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹരേ കൃഷ്ണ. ഓക്കെ, ഇവിടെ എന്തോ ലാപ്ടോപ്പിൽ എന്തോ ഓപ്ഷൻ മാറ്റില്ല. ഓക്കെ, ഹരേ കൃഷ്ണ. കേൾക്കാവോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. കേൾക്കാം. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഓം നമോ ഭഗവതേ വാസുദേവായ. വസതി ദശന ശിഖരേ ധരണീ തവ ലഗ്ന. വസതി ദശന ശശിനി കലങ്ക കലേവ നിമഗ്ന. കേശവധൃദാസൂകര രൂപ ജയ ജഗദീശ ഹരേ. ദശന ശിഖരേ ധരണീ തവ ലഗ്ന. വസതി ശശിനി കലങ്ക കലേവ നിമഗ്ന. കേശവധൃദാസൂകര രൂപ ജയ ജഗദീശ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. കൂടി ചൊല്ലാം, ഞാൻ മുഴുവനായിട്ട് ചൊല്ലാം. അപ്പൊ പിന്നീട് നിങ്ങൾ മുഴുവനായിട്ട് ചൊല്ലിക്കോളൂ. അതാണ് ഇതിന്റെ ഒരു ഭംഗി. ഓക്കെ. വസതി ദശന ശിഖരേ ധരണീ തവ ലഗ്ന. ശശിനി കലങ്ക കലേവ നിമഗ്ന. കേശവധൃദാസൂകര രൂപ ജയ ജഗദീശ ഹരേ. ജയ ജഗദീശ ഹരേ. ഓക്കെ, എല്ലാവരും ചൊല്ലിക്കോളൂ. ഒരു മുഴുവനായിട്ട് ഒരു പ്രാവശ്യം ചൊല്ലിക്കോളൂ. എന്നിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ. ചൊല്ലു. വസതി ദശന ജയ ജഗദീശ ഹരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഇന്ന് ഓരോരാൾക്കാർക്കായിട്ട് ശ്ലോകം ചൊല്ലില്ല. പിന്നെ നമുക്ക് നാളെ നിത്യാനന്ദ ദേശിയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പഴയ പോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിൽ സ്ലൈഡ് ഇല്ല. അപ്പൊ ശ്രീമദ് ഭാഗവതം കയ്യിലുള്ളവർക്ക് എടുക്കാം. മൂന്നാം സ്കന്ധത്തിലെ ഒന്നാമത്തെ ബുക്ക്. മൂന്നാം സ്കന്ധം 2 ബുക്കായിട്ടാണ്. അതിൽ ഫസ്റ്റിലത്തെ ബുക്കില് 13ാമത്തെ അധ്യായത്തില് 16ാമത്തെ ശ്ലോകം മുതലാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയോവാച പരമേഷ്ഠിത്വാം മധ്യേ തഥാ സന്നാവമേഷ്യകാം കഥമേനാം സമുന്യേഷ്യ ഇതി ദത്തു ദിയാചിരം. ശ്രീ മൈത്രേയൻ പറഞ്ഞു, ജലത്തിൽ ആണ്ട് കിടക്കുന്ന ഭൂമിയെ ദർശിച്ച ബ്രഹ്മാവ് അതിനെ എങ്ങനെ ഉയർത്താൻ കഴിയുമെന്ന് ദീർഘനേരം ആലോചിച്ചു. ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ചെയ്യും. ജീവഗോസ്വാമിയുടെ അഭിപ്രായ പ്രകാരം ഇവിടെ വിവരിക്കുന്ന വിഷയങ്ങൾ വിവിധ യുഗങ്ങളിലാണ്. ഇതാണ് ശ്വേതവരാഹ യുഗത്തിലെ വിഷയങ്ങളാണിപ്പോൾ. ചക്ഷുഷ യുഗത്തിലെ വിഷയങ്ങൾ സംബന്ധിച്ചും ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യും. 17ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. സൃജതോ മേ ക്ഷിതിവിർവാർഭി പ്ലാവ്യമാനാരസാം ഗതാം അതാത്രാകിമനുഷ്ഠേയമസ്മാഭി സർഗയോജിതൈ യസ്യാഹം ഹൃദയാദാസം സൈശോ വിദദാതു മേ. ബ്രഹ്മാവ് ചിന്തിച്ചു, ഞാൻ സൃഷ്ടി പ്രക്രിയയിൽ മുഴുകിയിരിക്കുമ്പോൾ ഉണ്ടായ മഹാപ്രളയത്തിൽ ഭൂമി സമുദ്രാന്തർഭാഗത്തേക്ക് താഴ്ന്നുപോയി.
സൃഷ്ടിയുടെ കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്ന നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മളെ നയിക്കാൻ സർവശക്തനായ ഭഗവാനെ അനുവദിക്കുന്നതാണ് ഉചിതം. ഭഗവാന്റെ വിശ്വസ്ത സേവകരായ ഭക്തന്മാർ ചില സമയങ്ങളിൽ തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ആശയക്കുഴപ്പത്തിലാകാറുണ്ട്. എങ്കിലും അവർ നിരുത്സാഹപ്പെടാറില്ല. അവർക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഭക്തന്റെ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനുള്ള പാത ഭഗവാൻ അവർക്ക് സുഗമമാക്കി കൊടുക്കും. ഇത് മൈത്രേയ മുനി വിതുരരോട് പറയുന്നതാണ്. ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പൊ അതിന്റെ വിവർത്തനം മാത്രമാണ് ഞാൻ ഇനി ബാക്കിയായിട്ട് നോക്കുന്നത്. എല്ലാ ശ്ലോകങ്ങളും എടുത്താൽ നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ്. ഓ പാപരഹിതനായ വിതുര, വളരെ പെട്ടെന്ന് ബ്രഹ്മാവ് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നാസാരന്ധ്രത്തിൽ നിന്നും ഒരാൺപന്നിയുടെ ചെറിയ രൂപം പുറത്തു വന്നു. ഒരു തള്ളവിരലിന്റെ ഉയർന്ന ഭാഗത്തേക്കാൾ വലിപ്പമുണ്ടായിരുന്നില്ല ആ ജീവി. ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നും ഒരു ചെറിയ തള്ളവിരലിന്റെ അത്ര വലിപ്പമുള്ള ഒരു ആൺപന്നി പുറത്തേക്ക് വരികയുണ്ടായിരുന്നു. ഓ ഭരതന്റെ പിൻഗാമി, ബ്രഹ്മാവ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കെ ആകാശത്തേക്ക് ഉയർന്ന ആ ജീവിയെ അത്ഭുതകരമാം വിധം ഒരു ആനയുടെ വലിപ്പമുള്ളതായി രൂപാന്തരപ്പെട്ടു. ഒരു പന്നിയുടെ രൂപത്തിൽ വന്നിട്ട് എന്താണ് അത്? വലിയൊരു ആനയുടെ രൂപത്തിലായി. ഭഗവാൻ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതരിക്കാം, അല്ലെ? ഓരോ ലീലകൾ ചെയ്യാനായിട്ടാണ് ഇങ്ങനെ രൂപം. നേരത്തെ നമ്മൾ കുറച്ച് മുന്നേ ഭാഗവത്തിൽ പഠിക്കുകയുണ്ടായി, അല്ലെ? ആ മത്സ്യത്തിന്റെ രൂപം എടുത്തു, അല്ലെ? ആമയുടെ രൂപം. ഇതൊക്കെ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്. ഒരു സാധാരണ മത്സ്യത്തെ പോലെയല്ല. ആ സമുദ്രം മുഴുവനായിട്ടായിരുന്നു, അല്ലെ? ആമയായിട്ട് വന്നപ്പോൾ മന്ദര പർവ്വതത്തെ എടുത്തുയർത്തുകയുണ്ടായി, അത്രയും വലുപ്പത്തിൽ. ഇവിടെ വരാഹമായിട്ട് പന്നിയുടെ രൂപത്തിൽ വന്നിട്ടുണ്ടെങ്കിലും അതാരാണ്? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് വരാഹമൂർത്തിയായിട്ട് വന്നിട്ടുള്ളത്. ഒരു ആനയുടെ വലിപ്പത്തിലുള്ള പന്നിയുടെ രൂപമായിരുന്നു എന്ന് പറയും. ആകാശത്തിലെ ആൺപന്നിയുടെ ഭീമാകാരം നിരീക്ഷിച്ച് ബ്രഹ്മാവും മരീചിയെ പോലുള്ള മഹാബ്രാഹ്മണരും അതുപോലെ കുമാരന്മാരും മനുവും അതിനെപ്പറ്റി വിവിധ അഭിപ്രായങ്ങളിൽ വാഗ്വാദം തുടങ്ങി. ആൺപന്നിയായി നടിച്ചു വന്നിട്ടുള്ള ഏതെങ്കിലും അസാധാരണ ജീവിയാണോ ഇത്? ഇത് എന്റെ നാസികയിൽ നിന്ന് വന്നത് വളരെ അതിശയകരമായിരിക്കുന്നു. ആദ്യം ഈ വരാഹത്തിന് തള്ളവരലിന്റെ അഗ്രത്തേക്കാൾ വലിപ്പം കാണപ്പെടുന്നില്ലെങ്കിലും അവൻ ഒറ്റ നിമിഷം കൊണ്ട് ഒരു കല്ലിനോളം വലിപ്പമുള്ളതായി എന്റെ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്നു. അവൻ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ വിഷ്ണുവാണോ? ബ്രഹ്മാവ് തന്റെ പുത്രന്മാരോട് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ വിഷ്ണു ഒരു ഭീമൻ പർവ്വതത്തെ പോലെ ശുദ്ധമായി ഗർജിച്ചു. നാലാമത്തെ ശ്ലോകം. ബ്രഹ്മാണം ഹർഷയാമാസ അരിസ്താംശാദിജോത്തമാൻ സ്വഗർജിതേന കഗുബഹ പ്രതിസ്വനയദാ വിഭുഹു. സർവശക്തനായ പരമദിവ്യോത്ത പുരുഷൻ ഭഗവാൻ വീണ്ടും തന്റെ അസാധാരണമായ ശബ്ദത്തിൽ ഗർജിച്ചു. ബ്രഹ്മാവിനെയും മറ്റു ഉത്കൃഷ്ടരായ ബ്രാഹ്മണരെയും ഉത്തേജിപ്പിച്ച അദ്ദേഹത്തിന്റെ ശബ്ദം സകല ദിക്കുകളിലും മാറ്റലിക്കൊണ്ടു. നേരത്തെ നരസിംഹ ഭഗവാനായിട്ട് വന്നപ്പോഴും, അല്ലെ, ആ ഗർജനം അത് കേട്ടിട്ട് എല്ലാവരും ഭയപ്പെട്ടു. അതുപോലെ വരാഹമൂർത്തിയും ഗർജിക്കുകയുണ്ടായിരുന്നു. വരാഹ ഭഗവാന്റെ കാരുണ്യപൂർണവും സർവമംഗളകരമായ ഘോരനാഥം ശ്രവിച്ച ജനലോകത്തിലെയും തപോലോകത്തിലെയും സത്യലോകത്തിലെയും മഹാമുനിമാരും ചിന്തകന്മാരും 3 വേദങ്ങളിലെയും മംഗളമന്ത്രങ്ങളാൽ അദ്ദേഹത്തെ സ്തുതിച്ചു. ഒരു ഗജത്തെ പോലെ വിഹരിച്ചുകൊണ്ട് ജലത്തിലേക്ക് പ്രവേശിച്ച അദ്ദേഹം മഹാഭക്തന്മാരുടെ വൈദിക പ്രാർത്ഥനകൾക്ക് മറുപടിയായി വീണ്ടും ഗർജിച്ചു. വൈദിക പ്രാർത്ഥനകളിലെ വിഷയം ഭഗവാനായിരുന്നതിനാൽ ഭക്തന്മാർ തന്നെയാണ് കീർത്തിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. വരാഹ ഭഗവാൻ ഭൂമിയെ രക്ഷിക്കുവാൻ ജലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വാൽ ചുഴറ്റിയടിച്ചും തോളിലെ രോമങ്ങൾ പ്രകമ്പനം കൊള്ളിച്ചും ആകാശത്തിൽ പറന്നു. അദ്ദേഹത്തിന്റെ തിരനോട്ടം പോലും പ്രകാശപൂർണമായി. അദ്ദേഹം തന്റെ തേറ്റകളാലും വെള്ളക്കൊമ്പുകളാലും ആകാശത്തിലെ മേഘങ്ങളെ കുത്തിച്ചിതറിച്ചു. അദ്ദേഹം സ്വയം പരമദിവ്യോത്ത പുരുഷനായ വിഷ്ണുവാകയാൽ അതീന്ദ്രിയനാണ്. എങ്കിലും സൂകര ശരീരമാകയാൽ ഭൂമിയുടെ പിന്നാലെ മണം പിടിച്ചു നടന്നു. അദ്ദേഹത്തിന്റെ കൊമ്പുകൾ ഭയാനകങ്ങളായിരുന്നു. പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന ഭക്തരെ കടാക്ഷിച്ചുകൊണ്ട് ഭഗവാൻ ജലത്തിലേക്ക് പ്രവേശിച്ചു. അതിന്റെ ഭാവാർത്ഥം പറയുന്നു.
ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഒരു വരാഹത്തിന്റെ ശരീരം ഭൗതികമാണെങ്കിലും ഭഗവാന്റെ വരാഹരൂപം ഭൗതികമായി കളങ്കപ്പെട്ടിട്ടില്ലെന്ന് നമ്മൾ ഓർമ്മിക്കണം. സത്യലോകത്തിൽ നിന്ന് ആരംഭിച്ച് വ്യോമം മുഴുവൻ നിറയുന്ന ഒരു ബൃഹത് രൂപം സ്വീകരിക്കുവാൻ ഒരു ഭൗമിക സുഖരത്തിന് കഴിയില്ല. ഭഗവദ്ദേഹം സകല പരിതസ്ഥിതികളും അതീന്ദ്രിയമായിരിക്കും. അതിനാൽ വരാഹ ശരീര സ്വീകരണം കേവലം ലീലയായ അദ്ദേഹത്തിന്റെ ശരീരം എല്ലാ വേദങ്ങളുമാകുന്നു, അഥവാ അതീന്ദ്രിയമാകുന്നു. എന്നിട്ടും വരാഹ ശരീരം സ്വീകരിച്ച അദ്ദേഹം വരാഹത്തെ പോലെ മണം പിടിച്ച് ഭൂമിയെ അന്വേഷിക്കുവാൻ ആരംഭിച്ചു. ഭഗവാന് ഏതൊരു ജീവസിദ്ധിയുടെ ഭാഗവും പൂർണ്ണമായി അഭിനയിക്കാനാവും. വരാഹത്തിന്റെ അതിഭീമാകാരം അഭക്തർക്ക് ഭയങ്കരമായി. നേരെ മറിച്ച് ഭക്തരിൽ അതൊരു ഭയവും അങ്കുരിപ്പിച്ചില്ല. അദ്ദേഹം സ്വന്തം ഭക്തന്മാരെ എല്ലാം പ്രസാദപൂർവ്വം കടാക്ഷിക്കുകയാൽ അവർക്കെല്ലാം അതീന്ദ്രിയാനുഭൂതി വേദ്യമായി. ഒരു മഹാമേരു പോലെ ജലത്തിലേക്ക് ചാടിയ വരാഹ ഭഗവാൻ സമുദ്രത്തെ മധ്യഭാഗത്ത് വെച്ച് രണ്ടായി പിളർക്കുകയും അപ്പോൾ സമുദ്രത്തിന്റെ കരങ്ങൾ കണക്ക് പ്രത്യക്ഷപ്പെട്ട കൂറ്റൻ തിരമാലകൾ ഭഗവാനോട് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തു. സകല യാഗങ്ങളുടെയും ഭഗവാനെ, ദയവായി എന്നെ രണ്ടായി പിളർക്കരുതേ, എനിക്ക് സംരക്ഷണമേകുവാൻ കരുണയുണ്ടാകണമേ എന്ന്. മൂർച്ചയേറിയ ശസ്ത്രങ്ങൾ പോലുള്ള തന്റെ തേറ്റകളാൽ തുളച്ചു കയറി നീങ്ങിയ വരാഹ ഭഗവാൻ സമുദ്രം അപരിമേയമാണെങ്കിലും അതിന്റെ പരിമിതി കണ്ടുപിടിച്ചു. എല്ലാ ജീവസത്തകളെയും വിശ്രമസ്ഥലമായ ഭൂമിയെ സൃഷ്ടിയുടെ പ്രാരംഭത്തിലെ യഥാസ്ഥിതിയിൽ ജലത്തിനടിയിൽ ദർശിച്ച അദ്ദേഹം സ്വയം അതിനെ ഉയർത്തി. വരാഹ ഭഗവാൻ ഭൂമിയെ തന്റെ കൊമ്പുകളാൽ നിഷ്പ്രയാസം ഉയർത്തിയെടുത്തത് ജലത്തിന് വെളിയിൽ കൊണ്ടുവന്നു. ആ നിലയിൽ ദീപ്തിമത്തായി മഹാപ്രതാപത്തോടെയാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. തന്നോട് യുദ്ധത്തിന് മുതിർന്ന രാക്ഷസനെ, ഹിരണ്യാശനെ സുദർശന ചക്രം പോലെ ജ്വലിക്കുന്ന കോപത്തോടെ ഭഗവാൻ തൽക്ഷണം വധിച്ചു. അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീ പ്രഭുപാദർ പറഞ്ഞു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദർ. ശ്രീ ജീവഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ വൈദിക സാഹിത്യങ്ങൾ വരാഹാവതാരത്തെ ചക്ഷുഷ സംഹാരം, സ്വയംഭൂവ സംഹാരം എന്നിങ്ങനെ രണ്ടു വ്യത്യസ്ത സംഹാരങ്ങളാണ് വർണ്ണിച്ചിട്ടുള്ളത്. വരാഹാവതാരത്തിന്റെ പ്രത്യക്ഷപ്പെടൽ യഥാർത്ഥത്തിൽ ജന, മഹർ, സത്യ എന്നീ 3 ഉന്നത ഗ്രഹങ്ങളൊഴികെ മറ്റെല്ലാ ഗ്രഹങ്ങളും സംസാര ജലത്തിൽ മുങ്ങിപ്പോയ സ്വയംഭൂവ സംഹാരത്തിലായിരുന്നു. വരാഹത്തിന്റെ ഈ പ്രത്യേക അവതാരം മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളിൽ വസിക്കുന്നവർ ദർശിച്ചിരുന്നു. മൈത്രേയ മുനി വിതരണം നൽകിയ വിവരണങ്ങളിൽ 2 വരാഹാവതാരങ്ങളും ഇതര സംഹാരങ്ങളുമായി യോജിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിശ്വനാഥ ചക്രവർത്തിയുടെ അഭിപ്രായം. തദനന്തരം ഭഗവാൻ വരാഹം ഒരു സിംഹം ആനയെ കൊല്ലുന്നത് പോലെ രാക്ഷസനെ ജലത്തിൽ വെച്ച് വധിച്ചു. ചെമ്മണ്ണ് കുഴിക്കുന്ന ആന ചുവക്കുന്നത് പോലെ ഭഗവാന്റെ കവിൾത്തടങ്ങളും നാവും രാക്ഷസന്റെ രക്തം പൂണ്ട് ചുവപ്പാക്കപ്പെട്ടു. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. തമാലനീലം സിതദന്തകൂട്യാ ക്ഷമാമുഷിപ്പന്തം ഗജലീലയാംഗ പ്രജ്ഞായ ബന്ധാ ജലയോ അനുവാകീർ വിരിഞ്ചി മുഖ്യ ഉപതസ്തുതീശം. ഒരു ഗജത്തെ പോലെ വിനോദിച്ചുകൊണ്ടിരുന്ന ഭഗവാൻ അപ്പോൾ ഭൂമിയെ തന്റെ വളഞ്ഞ വെള്ളക്കൊമ്പിന്റെ അഗ്രത്ത് നിർത്തി. അദ്ദേഹം അപ്പോൾ ഒരു ധമാല വൃക്ഷത്തിൻ്റെതുപോലെ നീലിച്ച ശരീരമുള്ളവനായി കാണപ്പെട്ടു. ബ്രഹ്മാവിന്റെ നേതൃത്വത്തിലുള്ള മുനിമാർക്ക് അത് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ നിന്നാണെന്ന് ബോധ്യമാവുകയും അവർ അദ്ദേഹത്തിന് സാദര പ്രണാമങ്ങള് അർപ്പിക്കുകയും ചെയ്തു. മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടേ ഉള്ളൂ അല്ലെ. മനുവും അല്ലെ, ബ്രഹ്മാവും ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള മനുവൊക്കെ അല്ലെ മനുഷ്യവംശത്തിന്റെ പിതാവാണ് മനു അല്ലെ. അപ്പോ ഈ ഭൂമി സമുദ്രത്തിനടിയിലേക്ക് പോയപ്പോൾ എങ്ങനെ അതിനെ ഉയർത്തിക്കൊണ്ടുവരാം എന്ന് ആലോചിച്ചപ്പോൾ തന്നെ ഭഗവാൻ അവിടേക്ക് വരികയുണ്ട് അല്ലെ. ഭഗവാൻ എപ്പോഴും ഭക്തന്മാർക്ക് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താണ് ഭഗവാൻ അവിടേക്ക് വരും അല്ലെ. ഭഗവാന്റെ ഭക്തന്മാര്, ഭഗവാന്റെ പ്രതിനിധികൾ അവിടേക്ക് വരും അല്ലെ. ഇവിടെ ഭഗവാൻ തന്നെ നേരിട്ട് വരികയുണ്ട്. മുപ്പത്തിനാലാമത്തെ ശ്ലോകം വരുന്നു. എല്ലാ ഋഷിമാരും വളരെ ആദരപൂർവ്വം ശബ്ദിച്ചു. ഓ എല്ലാ യാഗങ്ങളുടെയും അജയനായ വക്താവെ, അങ്ങേക്കായി സർവ മഹത്വങ്ങളും വിജയങ്ങളും വേദങ്ങളുടെ ആൾരൂപമായ അങ്ങയുടെ ശരീരത്തിലെ രോമസുഷിരങ്ങളിൽ
സകല സമുദ്രങ്ങളും മുങ്ങിക്കിടക്കുന്നു. ചില പ്രത്യേക കാരണങ്ങൾക്ക് വേണ്ടി അങ്ങിപ്പോൾ സൂകര രൂപം സ്വീകരിച്ചു, ഭൂമിയെ ഉയർത്തുക എന്നുള്ള കാരണത്തിന്. ഓ ഭഗവാൻ, അങ്ങയുടെ രൂപം യാഗാനുഷ്ഠാനങ്ങളാൽ ആരാധ്യമാണ്. എന്നാൽ വെറുതെ അക്രമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് അങ്ങയുടെ രൂപം കാണാൻ കഴിയില്ല. ഗായത്രിയും മറ്റു വേദമന്ത്രങ്ങളും അങ്ങയുടെ ത്വക് സ്പർശത്തിലുണ്ട്. അങ്ങയുടെ ശരീരത്തിലെ രോമസുഷിരങ്ങളിൽ കുശപ്പുല്ലും അങ്ങയുടെ കണ്ണുകളിൽ കടഞ്ഞെടുത്ത വെണ്ണയും അങ്ങയുടെ 4 കാലുകളിൽ ഫലേച്ഛാകർമ്മങ്ങളും ആകുന്നു. ഓ ഭഗവാൻ, അങ്ങയുടെ നാവ് യാഗത്തിന്റെ ഒരു പാത്രമാകുന്നു. അങ്ങയുടെ നാസാരന്ധ്രം യാഗത്തിന്റെ മറ്റൊരു പാത്രവും ഉദരം ആഹരിക്കുന്ന പാത്രവും രോമസുഷിരങ്ങൾ ഇനിയൊരു യാഗതളികയുമാകുന്നു. അങ്ങയുടെ വായ് ബ്രഹ്മാവിന്റെ യാഗതലവും കണ്ഠം സോമപാത്രവും അങ്ങ് ചവയ്ക്കുന്നതെല്ലാം അഗ്നിഹോത്രവുമാകുന്നു. അതിലുവരെയോ ഭഗവാൻ, അങ്ങയുടെ ആവിർഭാവത്തിന്റെ ആവർത്തനം എല്ലാവിധ തുടക്കങ്ങൾക്കും ഇച്ഛയാകുന്നു. അങ്ങയുടെ ഗളം ത്രയേച്ഛകളുടെ സ്ഥാനവും കൊമ്പുകൾ എല്ലാവിധ ഇച്ഛകളുടെയും ആരംഭവും അവസാനവുമാകുന്നു. അങ്ങയുടെ ജിഹ്വ ആരംഭത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ്. അങ്ങയുടെ ശിരസ് യാഗമില്ലാത്ത അഗ്നിയും ആരാധനയുടെ അഗ്നിയുമാണ്. അങ്ങയുടെ ജീവശക്തി എല്ലാ ആഗ്രഹങ്ങളുടെയും ആകെത്തുകയും. ഓ ഭഗവാനെ, അങ്ങയുടെ ശുക്ലം സോമയജ്ഞം എന്ന യാഗമാണ്. അങ്ങയുടെ വളർച്ച ഉഷകാലത്തെ ആചാരാനുഷ്ഠാനങ്ങളാണ്. അങ്ങയുടെ ത്വക്കും സ്പർശേന്ദ്രിയങ്ങളും അഗ്നിഷ്ടോമ യാഗത്തിന്റെ സപ്തഘടകങ്ങളും ശരീരസന്ധികൾ 12 ദിവസങ്ങളിലേറെ അനുഷ്ഠിക്കുന്ന നിരവധി ഇതര യജ്ഞങ്ങളുടെ പ്രതീകങ്ങളുമാണ്. അതുകൊണ്ട് സോമമെന്നും അസോമമെന്നും വിളിക്കപ്പെടുന്ന സമസ്ത യാഗങ്ങളുടെയും വിഷയങ്ങളും ബാധ്യസ്ഥനും അങ്ങാകുന്നു. ഓ ഭഗവാനെ, അങ്ങ് ലൗകികമായ പ്രാർത്ഥനകളാലും വേദമന്ത്രങ്ങളാലും യജ്ഞാനുസാരികളാലും ആരാധിക്കപ്പെടാൻ അർഹനായ പരമദിയോത പുരുഷൻ ഭഗവാനാകുന്നു. ഞങ്ങൾ അങ്ങേക്ക് ഞങ്ങളുടെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനായ പരിശുദ്ധ മനസ്കനാകയാൽ അങ്ങ് ബോധ്യനാവും. ഭക്തിയുത സേവനത്തിലെ ജ്ഞാനത്തിന്റെ ആത്മീയ ഗുരുവായ അങ്ങേക്ക് ഞങ്ങളുടെ സാദര പ്രണാമങ്ങൾ. ഓ ഭൂമിയുടെ ഉദ്ധാരക, അങ്ങയുടെ കൊമ്പുകളിൽ ഉയർത്തപ്പെട്ട പർവ്വതങ്ങളോട് കൂടിയ ഭൂമി രോഷാകുലനായ ഒരു ആന ജലത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരുന്ന ഇലകളോട് കൂടിയ ഒരു താമരപ്പൂ പോലെ മനോഹരമായി തോന്നിച്ചു. ഓ ഭഗവാൻ, മഹാപർവ്വതങ്ങളുടെ കൊടുമുടികൾ മേഘങ്ങളാൽ അലങ്കരിക്കപ്പെടുമ്പോൾ കൂടുതൽ മനോഹരങ്ങളായി കാണപ്പെടുന്നത് പോലെ കൊമ്പുകളുടെ അഗ്രത്ത് ഭൂമിയെ ഉയർത്തിപ്പിടിച്ചതിനാൽ അങ്ങയുടെ അതീന്ദ്രിയ ശരീരം അതിമനോഹരമായി കാണപ്പെട്ടു. ഓ ഭഗവാനെ, ചരാചരങ്ങളുടെ അധിവാസത്തിനു വേണ്ടിയുള്ള ഈ ഭൂമി അങ്ങയുടെ പത്നിയും അങ്ങ് പരമോന്നതനായ പിതാവുമാകുന്നു. അങ്ങേക്കും വിദഗ്ധനായ ഒരു യജ്ഞകർത്താവ് അരണി വിറകിൽ അഗ്നി നിക്ഷേപിക്കുന്നത് പോലെയാണ് ഭഗവാൻ ഭൂമിയിൽ അഗ്നി നിക്ഷേപിച്ചത്. ഭൂമിയെ ജലത്തിനടിയിൽ നിന്ന് ഉദ്ധരിക്കുവാൻ പരമദിയോത്തമായ പുരുഷനായ ഭഗവാനല്ലാതെ ആർക്ക് കഴിയും? അങ്ങയെ സംബന്ധിച്ച് അതൊട്ടും അതിശയകരമല്ല. എന്തുകൊണ്ടെന്നാൽ ലോകത്തിന്റെ സൃഷ്ടിയിൽ അങ്ങേയറ്റം അത്ഭുതകരമായി പ്രവർത്തിച്ചവനാണ് ഭഗവാൻ. വിസ്മയകരമായ ഈ ഭൗതിക പ്രപഞ്ചം അവിടുത്തെ ശക്തിയാൽ അവിടുന്ന് സൃഷ്ടിച്ചു. അതിന്റെ ഭാവാർത്ഥം കൂടി നമുക്ക് നോക്കാം. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സാംസ്കൃതം. ഒരു ശാസ്ത്രജ്ഞൻ ജനങ്ങളുടെ മനസ്സിൽ പതിയുന്ന എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തം നടത്തുമ്പോൾ സാധാരണ മനുഷ്യർ അതിനെ അത്ഭുതമായി അംഗീകരിക്കുന്നു. പക്ഷേ ബുദ്ധിയുള്ള വ്യക്തി അത്തരം കണ്ടുപിടുത്തങ്ങളിൽ അത്ഭുതപ്പെടാറില്ല. ആ ശാസ്ത്രജ്ഞനെ വിസ്മയകരമായ തലച്ചോറ് നൽകിയ വ്യക്തിക്കായിരിക്കും അയാൾ എല്ലാ ബഹുമതികളും കൊടുക്കുക. സാധാരണ മനുഷ്യൻ ഭൗതിക പ്രകൃതിയിലെ അതിശയകരമായ സംഭവങ്ങളിൽ സ്തബ്ധനാവുകയും അതിന്റെ ബഹുമതി ഭൗതിക പ്രപഞ്ചത്തിന് നൽകുകയും ചെയ്യും. കൃഷ്ണാബോധമുള്ള അഭിജ്ഞനായ വ്യക്തിക്ക് എന്തായാലും ഭൗതിക ആവിഷ്കാരത്തിന് പിന്നിലെ തലച്ചോറ് ഭഗവാൻ കൃഷ്ണന്റേതാണെന്ന് നന്നായി അറിയാം. ഭഗവത്ഗീത 9:10 പറഞ്ഞിട്ടുള്ളതുപോലെ മയാദ്യശേണ പ്രകൃതി സൂയതേ സചരാചരം. അത്ഭുതകരമായ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആവിഷ്കാര സംവിധാനം നിർവഹിച്ച കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം
ഭീമാകാരമായ വരാഹ ശരീരം സ്വീകരിച്ച് സമുദ്ര ജലാന്തർഭാഗത്തെ ചേറിൽ നിന്നും ഭൂമിയെ ഉദ്ധരിച്ച് രക്ഷിക്കുക ഒട്ടും തന്നെ അതിശയകരമായ പ്രവൃത്തിയല്ല. അതിനാൽ ഒരു ഭക്തൻ അത്ഭുതകരമായ വരാഹത്തെ ദർശിച്ച് വിസ്മയിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ഭഗവാന് അതിനൊക്കെയും അപ്പുറത്തുള്ള അത്ഭുത കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് അവനറിയാം. അങ്ങേയറ്റം പാണ്ഡിത്യമുള്ള ഒരു ശാസ്ത്രജ്ഞന് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യം. അപ്പൊ ഭഗവാന് എത്ര എന്തൊക്കെ വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ. ഓരോരോ രൂപത്തിലും ഭഗവാൻ അവതരിക്കും അല്ലെ. മത്സ്യം, കൂർമ്മം, വരാഹം അല്ലെ, നരസിംഹം, വാമൻ എല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള അവതാരങ്ങളാണ് അല്ലെ. എന്താണ് ഭഗവാൻ ഈ ലീലകളൊക്കെ ആസ്വദിക്കുകയാണ് അല്ലെ. ഇവിടെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപ്പുമായിട്ട് വരുന്നത് ഭഗവാനോട് യുദ്ധം ചെയ്തു. ആരാണത് യഥാർത്ഥത്തില്? ഒരു വൈകുണ്ഠത്തിലെ ദ്വാരപാലകന്മാരായിട്ടുള്ള ജയവിജയന്മാരാണ് അല്ലെ. അപ്പോ ഭഗവാന് ഇവിടെ ശത്രുവായിട്ട് വരണമെങ്കിലും അതിനും തക്കതായിട്ടുള്ള യോഗ്യതകൾ വേണം അല്ലെ. അതിനാണ് അവരെ വൈകുണ്ഠത്തിൽ നിന്നും ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യാനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ശാപം കിട്ടി 4 കുമാരന്മാരിൽ നിന്ന് അല്ലെ. അതൊരു നിമിത്തം മാത്രം. എന്നാൽ ഈ ലീലകൾ ഭഗവാൻ ആസ്വദിക്കുകയുണ്ടായി. 3 യുഗങ്ങളിലും അവര് ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പോ അതുപോലെ തന്നെ ഓരോരോ ലീലകളിലും അതെന്താണ് ഭക്തന്മാർക്ക് എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ടുള്ള അവസരങ്ങൾ നൽകും അല്ലെ. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ള ലീലകളാ അല്ലെ. നമുക്ക് ഇപ്പോഴും അതിനെക്കുറിച്ച് ഓർക്കാനും ഭഗവാനെ സ്മരിക്കുവാനും ആ ഭഗവാന്റെ ആ രൂപത്തെ ഓർക്കാനും ഒക്കെ സാധിക്കും. വരാഹമൂർത്തിയെ പല സ്ഥലങ്ങളിലും വരാഹമൂർത്തിയുടെ ക്ഷേത്രങ്ങളും ഒക്കെ കേരളത്തിൽ അങ്ങനെ കൂടുതലായിട്ടില്ല. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും തിരുപ്പതിയൊക്കെ അവിടെ വരാഹമൂർത്തിയുടെ ക്ഷേത്രമൊക്കെ ഉണ്ട്. അതിനടുത്തായിട്ടുണ്ട്. അവിടെ പോയിട്ട് ആദ്യം ദർശനം എടുത്തിട്ട് ബാലാജിയെ കാണാനായിട്ട് വരണം. അവിടെ അതിന്റെ ഒരു ഭാഗത്തിന്റെ ചെറിയൊരു ഉപക്ഷേത്രമായിട്ടും അവിടെയും വരാഹമൂർത്തിയൊക്കെ കാണാൻ. അപ്പൊ വരാഹമൂർത്തിയെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഏത് രൂപത്തിൽ വന്നാലും അത് ഭഗവാന്റെ അതീന്ദ്രിയ രൂപമാണ്. അതൊരു ജീവി ആയി തീരുന്നില്ല. ഇപ്പോ പല ആൾക്കാരും പല കണ്ടുപിടുത്തം പ്രഭാതർ പറയുന്ന പല കണ്ടുപിടുത്തങ്ങളും നടക്കുമ്പോൾ അവരതിലൊക്കെ അത്ഭുതം കൊള്ളുന്നു. എന്നാൽ ഈ ഭാഗവത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൽ വിശ്വസിക്കുക അല്ലെ. എന്നാൽ ഒരു ഭക്തൻ അറിയാൻ ഭഗവാന് വേണമെങ്കിൽ എന്ത് അത്ഭുതങ്ങൾ കാണിക്കുവാനായിട്ടും സാധിക്കും എന്നുള്ള കാര്യം. ഇത് എന്നാൽ സാധാരണ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല അല്ലെ. ഇതാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ആ ഭഗവാൻ ഏത് രൂപത്തിൽ വരും? മനുഷ്യന്റെ രൂപത്തിൽ വരും. നേരത്തെ നമ്മൾ ഭാഗവതം പഞ്ചമസ്കന്ധത്തില് ഓരോരോ കാര്യങ്ങളും വിശദീകരിക്കുമ്പോൾ അന്നേരം ഓരോ ലോകത്തിലെയും അല്ലെ അവിടെയൊക്കെ ഓരോ മൂർത്തികളെ ആരാധിക്കുന്നത് പറയുന്നു. നമ്മൾ പറയും അല്ലെ, ശ്രീരാമചന്ദ്ര ഭഗവാൻ മനുഷ്യന്റെ രൂപത്തിൽ അവതരിച്ചു അല്ലെ. എന്നാൽ സാധാരണ ജനങ്ങൾ എന്താണ്? മൂഢന്മാരായിട്ടുള്ള ആൾക്കാരാണ് അങ്ങനെ മനുഷ്യനായിട്ടുള്ള അല്ലെ. അങ്ങനെ ഒരു ലീല ചെയ്യുവാനായിട്ട് അല്ലെ ഭഗവാൻ ആ രൂപത്തിൽ വരിക. അവജാനന്തി മാമൂഢ മാനുഷ്യൻ ഭഗവത്ഗീത. മൂഢന്മാരായിട്ടുള്ള ആളുകൾ മാത്രമേ ഭഗവാനെ ഒരു സാധാരണ വ്യക്തിയായിട്ട്, സാധാരണ തങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനായിട്ട് കണക്കാക്കും. അല്ലെ വേറെ ജീവികളുടെ രൂപം സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് ആ ഒരു ജീവിയായിട്ട് കണക്കാക്കും. ഭക്തന്മാരെല്ലാം ഭഗവാന്റെ അതീന്ദ്രിയ രൂപമാണെന്ന് മനസ്സിലാക്കുകയും അതിനെ ആരാധിക്കുകയും ചെയ്യും. ഓ പരമോന്നതനായ ഭഗവാനെ, ഞങ്ങൾ ഏറ്റവും ധർമ്മനിഷ്ഠയുള്ള ഗ്രഹങ്ങളിൽ തപസ് സത്യലോകങ്ങളിൽ വസിക്കുന്നവരാണെന്ന കാര്യത്തിൽ സന്ദേഹമില്ല. എന്നിട്ടും അങ്ങ് ശരീരം കുടഞ്ഞപ്പോൾ അങ്ങയുടെ തോൾരോമങ്ങളിൽ നിന്നും തളിക്കപ്പെട്ട ജലബിന്ദുക്കളാൽ ഞങ്ങൾ പരിശുദ്ധരാക്കപ്പെട്ടു. പ്രഭാതരന്റെ ഭാവാർത്ഥം പറഞ്ഞു. സാധാരണയായി ഒരു പന്നിയുടെ ശരീരം അവിശുദ്ധമായാണ് കരുതപ്പെടുന്നത്. അതുമൂലം ഭഗവാന്റെ അവതാര വരാഹവും അവിശുദ്ധരാണെന്ന് ആരും കരുതരുത്. ഭഗവാന്റെ ശരീരം വേദങ്ങളുടെ മൂർത്തരൂപവും അതീന്ദ്രിയവുമാണ്. തപസ് സത്യലോകവാസികൾ ഭൗതിക ലോകത്തിലെ ഏറ്റവും ധർമ്മനിഷ്ഠയുള്ള വ്യക്തികളാണെങ്കിലും പ്രസ്തുത ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഭൗതിക ലോകത്താകിയാൽ ആ ഗ്രഹങ്ങളിലും ചില അവിശുദ്ധികളുണ്ട്.
ആകയാൽ ഭഗവാന്റെ തോൾ രോമങ്ങളിൽ നിന്ന് തളിക്കപ്പെട്ട ജലകണങ്ങളാൽ തങ്ങൾ പരിശുദ്ധീകരിക്കപ്പെട്ടതായി അവർക്ക് അനുഭവപ്പെട്ടു. ഭഗവാന്റെ കാൽവിരൽ തുമ്പിൽ നിന്നും നിർഗമിക്കുകയാൽ ഗംഗാജലം പവിത്രമായി. ഭഗവാന്റെ കാൽവിരലിൽ നിന്നും ഉത്ഭവിച്ച ജലവും വരാഹ ഭഗവാന്റെ തോൾരോമങ്ങളിൽ നിന്നും ചിതറി വീണ ജലവും തമ്മിൽ ഒരു വ്യത്യാസമില്ല. രണ്ടും അതിവിശുദ്ധവും പരമോന്നതുമാണ്. ഓ, വരാഹമൂർത്തി ജലത്തിലേക്ക് പോവുകയുണ്ടായെന്ന് പറഞ്ഞു അല്ലെ. ജലത്തിൽ പോയിട്ട് അതിന്റെ ശരീരം കുടയുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പോ ആ ശരീരത്തിന്റെ രോമത്തിലൊക്കെ ഉള്ള വെള്ളമൊക്കെ എല്ലായിടത്തും തെറിക്കുകയുണ്ട്. എവിടെയാണ്? ജന, തപ, സത്യലോകം, ഉപരിലോകങ്ങളിലുള്ളവർക്കും അവർക്കൊക്കെ ആ ഭഗവാന്റെ ചരണാമൃതം അല്ലെ, ഭഗവാനെ അഭിഷേകം ചെയ്തു. സമുദ്രം അല്ലെ, നേരത്തെ പറഞ്ഞു സമുദ്രം രണ്ടായി പിളർക്കുമ്പോൾ അപേക്ഷിച്ചു എന്നേ ഇങ്ങനെ ചെയ്യരുത് അല്ലെ. ആ സമുദ്രത്തിലെ ഭഗവാൻ സ്നാനം ചെയ്ത ആ തീർത്ഥം അല്ലെ, അത് എല്ലാവരിലും എത്തി എന്നാ പറയുന്നത്. മറ്റു ഉപരിലോകങ്ങളിലുള്ളവർക്കൊക്കെ ആ ഭഗവാൻ ശരീരം കുടഞ്ഞപ്പോൾ അത് എല്ലായിടത്തും തളിച്ചു. അവർക്കൊക്കെ ആ തീർത്ഥം തളിച്ചത് അവരൊക്കെ ശുദ്ധീകരിക്കപ്പെട്ടു എന്ന് അതിൽ പറയുന്നു. അവിടെ ആയാലും ചില അവിശുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അവരൊക്കെ ശുദ്ധരായി, ശുദ്ധി ഉണ്ടായി അവർക്കൊക്കെ എന്ന് പറയും. അവര് അങ്ങനെ കണക്കൂട്ടി ആ ഭഗവാന്റെ തീർത്ഥം ലഭിച്ചു, നമ്മളൊക്കെ ശുദ്ധരായി എന്ന്. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്നു ഗംഗാജലം എങ്ങനെ പവിത്രമാണ്, അതുപോലെ തന്നെ വരാഹമൂർത്തി തന്റെ ശരീരം കുടഞ്ഞപ്പോൾ ആ വന്നിട്ടുള്ള ആ ജലവും ആ തീർത്ഥം ഭഗവാന്റെ ചരണാമൃതം അല്ലെ, അത് അത്രയും പരിശുദ്ധമായിട്ടുള്ളതാണ്. സാധാരണ ഒരു പന്നി നമുക്കറിയാം, അത് ചളിയിലൊക്കെ ആയിട്ട് അല്ലെ, അതിനെ കണ്ടാൽ തന്നെ ആൾക്കാർക്ക് വല്ലാത്ത ഒരു ഭാവമുണ്ട് അല്ലെ. എന്നാൽ ഇത് അതുപോലുള്ള ഒരു ജീവിയല്ല, സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ സമുദ്രത്തിൽ മുങ്ങിയിട്ട് നീർന്നിട്ട് കുടഞ്ഞപ്പോഴേ ആ മഹാ പ്രസാദം അല്ലെ, ആ തീർത്ഥം ചരണാമൃതം എല്ലാവരും ആസ്വദിക്കുകയുണ്ടായിരുന്നു. ഭഗവാനെ അവിടുത്തെ അതിശയ കർമ്മങ്ങൾക്ക് അളവില്ല. അങ്ങയുടെ പ്രവർത്തനങ്ങളുടെ പരിമിതി അറിയാൻ ആഗ്രഹിക്കുന്നവൻ വിവേകശൂന്യനാണ്. ഈ ലോകത്തിലെ സകലരും നിഗൂഢ ശക്തികളാൽ ഉപാധിബദ്ധരാണ്. ഈ ബദ്ധാത്മാക്കൾക്ക് മേൽ അങ്ങയുടെ അകാരണമായ കരുണ ചൊരിയണമേ. മൈത്രേയ മുനി പറഞ്ഞു, മഹാമുനികളാലും അതീന്ദ്രിയവാദികളാലും ആരാധിതനായ ഭഗവാൻ തന്റെ തേറ്റകളാൽ ഭൂമിയെ സ്പർശിക്കുകയും അതിനെ ജലത്തിനു മീതെ വയ്ക്കുകയും ചെയ്തു. ഭക്തിവേദാന്ത സ്വാമി അദ്ദേഹത്തിന്റെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആന്തരിക ശക്തിയാൽ ഭൂമി ജലത്തിനു മീഴെ സ്ഥാപിക്കപ്പെട്ടു. ഭഗവാൻ സർവശക്തനാകിയാൽ അദ്ദേഹത്തിന് സ്വേച്ഛാനുസൃതം എത്ര വലിയ ഗ്രഹങ്ങളെയും ജലത്തിലോ വായുവിലോ എവിടെ വേണമെങ്കിലും ഉയർത്തി നിർത്താൻ കഴിയും. ഭഗവാന്റെ ഈ ശക്തികൾക്ക് എങ്ങനെ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നെന്ന് മനുഷ്യന്റെ നിസാര ബുദ്ധിക്ക് ഉൾക്കൊള്ളാനാവില്ല. അത്തരം പ്രതിഭാസങ്ങൾ സംഭവിപ്പിക്കുവാൻ സാധ്യതയുള്ള പ്രകൃതി നിയമങ്ങളെ പറ്റി അടിസ്ഥാനരഹിതമായ വിശദീകരണങ്ങൾ നൽകാനല്ലാതെ ഭഗവാന്റെ പ്രവർത്തനങ്ങളെ പറ്റി മനസ്സിലാക്കാൻ മനുഷ്യബുദ്ധിക്ക് കഴിവില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ ശക്തികളും പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളാൻ കഴിയാത്തവയെന്ന് വിളിക്കപ്പെടുന്നത്. എന്നിട്ടും തവള ദാർശനികർ ഇപ്പോഴും സാങ്കല്പിക വിശദീകരണങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. പ്രഭുപാദരെ അല്ലെ, ഫ്രോം ഫിലോസഫി, തവള ദാർശനികർ അല്ലെ, തവളകൾ പറയുന്ന പോലെ ഊഹാപോഹങ്ങൾ പറഞ്ഞുണ്ടാക്കും അല്ലെ. അവര് തവള എന്താണ്, രണ്ട് തവളകൾ ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതിൽ ഒരു തവള പുറത്തൊക്കെ പോയിട്ട് സമുദ്രം കണ്ടു. മറ്റേ തവളയോട് പറയുന്നു, മറ്റേ തവള ചോദിക്കുന്നു, സമുദ്രം എത്ര, ഈ കിണറിനേക്കാളും എത്ര വലിപ്പം ഉണ്ടാവും? 2 ഇരട്ടി, 4 ഇരട്ടി, 10 ഇരട്ടി, 100 ഇരട്ടി അല്ലെ. 100 ഇരട്ടി, 1000 ഇരട്ടി അല്ല. സമുദ്രത്തിന്റെ ആ പരിമിതി അളക്കാൻ സാധിക്കും. എന്നാൽ ഭഗവാൻ ഇവിടെ ആ പരിമിതി പോലും അളക്കുകയുണ്ടായി വരാഹമൂർത്തിയായിട്ടുണ്ട് അല്ലെ. സാധാരണ ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് ഈ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെല്ലാം എന്ന് പറയും. ഭഗവാനെ എവിടെ വേണമെങ്കിലും സ്ഥാപിക്കുവാനായിട്ട് സാധിക്കുമെന്ന് പറയും. ഭഗവാൻ
അല്പസമയത്തേക്ക് വേണ്ടിയിട്ട് എന്താ പറഞ്ഞ ഭൂമിയെ ജലത്തിന് മീതെ സ്ഥാപിക്കപ്പെട്ടു അല്ലെ. അവിടെ ഹിരണ്യാക്ഷനുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പോൾ അവിടെ ഭൂമി അല്പസമയത്തേക്ക് അവിടെ വെച്ചിട്ട് വീണ്ടും യുദ്ധം തുടർന്നുകൊണ്ടേ. അപ്പൊ അതുപോലെ തന്നെ ഭഗവാൻ വരാഹമൂർത്തി ഭൂമി ദേവിയെ എടുത്ത് വിശ്രമിച്ചിട്ടുള്ള സ്ഥലം വൃന്ദാവനത്തിലുണ്ട്. വൃന്ദാവനത്തിൽ അവിടെ വിശ്രം കെട്ട് വരാഹകെട്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്, തീർത്ഥസ്ഥലം. അപ്പൊ അത് പറയുന്നത് ഭൂമി എവിടെയുള്ളത്? ആ വരാഹമൂർത്തിയുടെ തേറ്റ അല്ലെ മൂക്കിന്റെ മുകളിലാണ് ഉള്ളത്. അപ്പൊ ആ ഭൂമി ഇവിടെ ആയിരിക്കുന്നിടത്തോളം കാലം ആ ഭൂമിയിൽ പോയിരുന്നിട്ട് വിശ്രമിക്കാൻ സാധിക്കില്ല അല്ലെ. ഭൂമിയിൽ അല്ലാത്ത സ്ഥലത്ത് വിശ്രമിക്കാൻ കഴിയും. അതുകൊണ്ടാണ് പറയുന്നത് വൃന്ദാവനം ഈ ഭൂമിയിലുള്ള ഒരു സ്ഥലമല്ല, അത് ഗോലോക വൃന്ദാവനത്തിന്റെ തനി പകർപ്പാണ്. ഭഗവാൻ ലീലകൾ ഇവിടെ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളതാണ്. അവിടെയുണ്ട് സ്ഥലം, വിശ്രം കെട്ട് വരാഹകെട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അവിടെ വരാഹമൂർത്തി ഭൂമിദേവിയെയും എടുത്തിട്ട് ഇരുന്നിട്ട് വിശ്രമിച്ചിട്ടുള്ള സ്ഥലം. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ വിഷ്ണു ജീവസത്തുക്കളുടെ എല്ലാം പരിപാലകൻ ഈ വിധം ഭൂമിയെ ജലത്തിൽ നിന്ന് ഉയർത്തി ജലത്തിന് മുകളിൽ സ്ഥാപിച്ച ശേഷം സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങി. വരാഹ ഭഗവാന്റെ വിവരണാർഹമായ ഈ മംഗളകഥനം ഒരുവൻ ഭക്തിത സേവന മനോഭാവത്തോടെ ശ്രവിക്കുകയും വർണ്ണിക്കുകയും ചെയ്താൽ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ഭഗവാൻ വളരെ സന്തുഷ്ടനാകും. ശ്രീമദ് ഭാഗവതം പറയുന്ന അതിന്റെ ഫലശ്രുതിയായിട്ട് യേവമേതാം ഹരിമേധസോ ഹരേ കഥാം സുഭദ്രാം കഥനീയമായിനഃ ശൃണീത ഭക്ത്യാ ശ്രവയേത ഓഷധീം ജനാർദ്ദനോ അസ്യാശു ഹൃദി പ്രസീദതി. ഏവമേതാം ഹരിമേധസോ ഹരേ കഥാം സുഭദ്രാം കഥനീയമായിനഃ ശൃണീത ഭക്ത്യാ ശ്രവയേത ഓഷധീം ജനാർദ്ദനോസ്യാശു ഹൃദി പ്രസീദതി. വരാഹ ഭഗവാന്റെ വിവരണാർഹമായ ഈ മംഗളകഥനം ഒരുവൻ ഭക്തിയുത സേവന മനോഭാവത്തോടെ ശ്രവിക്കുകയും വർണ്ണിക്കുകയും ചെയ്താൽ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ഭഗവാൻ വളരെ സന്തുഷ്ടനാകും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദക്ക് ജയ്. ഭഗവാൻ തന്റെ വിവിധ അവതാരങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത ശേഷം തന്നെ പോലെ തന്നെ അതീന്ദ്രിയവും വർണ്ണനാനവുമായ ഒരു ചരിത്രം അവശേഷിപ്പിച്ചിട്ടാണ് മടങ്ങുക. നമ്മളെല്ലാവരും അത്ഭുതകരങ്ങളായ കഥകൾ കേൾക്കാൻ താല്പര്യമുള്ളവരാണെങ്കിലും മിക്ക കഥകളും ഭൗതിക പ്രകൃതിയുടെ തരം താഴ്ന്ന യോഗ്യതകൾ ഉള്ളവയായതിനാൽ മംഗളകരമോ ശ്രവ്യാർഹമോ അല്ല. എല്ലാ ജീവസത്യക്കും ഉന്നത യോഗ്യതയും ആത്മാവുമുള്ളതിനാൽ ഭൗതികമായതൊന്നും അവന് മംഗളകരമല്ല. ബുദ്ധിയുള്ള വ്യക്തികൾ അതിനാൽ വ്യക്തിപരമായി കേൾക്കുകയും മറ്റുള്ളവരെ അവരുടെ ഭൗതികാസ്തിത്വത്തിന്റെ കഠിന വേദനകൾ നശിപ്പിക്കുവാൻ ഉതകുന്ന ഭഗവാന്റെ പ്രവർത്തനങ്ങളുടെ വർണ്ണനകൾ കേൾപ്പിക്കുകയും ചെയ്തു. അഹേതുകമായ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഭഗവാൻ ഈ ഭൂമിയിലേക്ക് വരുന്നതും കരുണാമയമായ പ്രവർത്തനങ്ങൾ ബാക്കിയാക്കി മടങ്ങുന്നതും. അതുമൂലം ഭക്തർക്ക് അതീന്ദ്രിയമായ പ്രയോജനങ്ങൾ ലഭിക്കും. പ്രഭുപാദർ പറയുന്നു, ഭഗവാൻ പല ലീലകളും ചെയ്തിട്ടുണ്ട് അല്ലെ. അതൊക്കെ നമുക്ക് എപ്പോഴും ഓർക്കാനായിട്ട് ഉള്ളതാണ് അല്ലെ. എന്താണ് നമുക്ക് ഓർത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ ലീലകളും അവതാരങ്ങളൊക്കെ ഓർത്തു കഴിഞ്ഞാൽ എന്താണ് ബെനിഫിറ്റ്? നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ. ഭഗവാന്റെ ജന്മകർമ്മച്ചമേ ജന്മകർമ്മ അറിയില്ല. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോവേതി തത്വദാ വയ ചൊല്ലിക്കാം. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോവേതി തത്വദാ തത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർച്ഛന. ഞാൻ പറയുന്നു അല്ലെ, എന്റെ അതീന്ദ്രിയമായിട്ടുള്ള ലീലകളും അവതാരങ്ങളൊക്കെ മനസ്സിലാക്കുന്നവർക്ക് ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും തിരിച്ചു വരേണ്ടതില്ല, ഭഗവത് ധാമത്തിലേക്ക് എത്തിച്ചേരാമെന്ന്. ഇതൊന്നും വെറുതെ സമയം പാഴാക്കാനായിട്ടുള്ള കാര്യങ്ങളല്ല അല്ലെ. അങ്ങനെ കരുതുന്നവർക്ക് അതാണ്. ഇതൊക്കെ വെറുതെ യാതൊരു പ്രയോജനമില്ല എന്ന് പറയുന്നവർക്ക് അതിന്റെ മഹാത്മ്യത്തെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് അവർ പറയുന്നത്. ഭാഗവതം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഇതിലെ ഓരോ സ്കന്ധങ്ങളും ഭഗവാന്റെ ഓരോ അംഗങ്ങളാണ്. 1, 2 സ്കന്ധങ്ങൾ ഭഗവാന്റെ തൃപാദങ്ങളായിട്ടും ദശമസ്കന്ധം ഭഗവാന്റെ തിരുമുഖമായിട്ടും ഒക്കെ പത്മപുരാണം പറയും. ഇതിനെക്കുറിച്ച് അറിയാത്ത വ്യക്തികളാണ് ഇതിനെ വിമർശിക്കുന്നത്. അവർക്ക് അതിന്റെ മഹാത്മ്യം അറിയില്ല. അവരുടെ പേരും പ്രശസ്തിയും ആർജിക്കുവാനായിട്ട് പ്രയത്നിക്കുന്നു. അതുകൊണ്ട് അവരെന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിന്ദിക്കുന്നു. പ്രഭുപാദർ പറയുന്നു, ഭഗവാൻ നമുക്കൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവാനായിട്ട് നൽകിയിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം.
എല്ലാ ശാസ്ത്രങ്ങളും എഴുതിയിട്ടും പൂർണ്ണ തൃപ്തനാകാത്തപ്പോൾ വ്യാസദേവന് നാരദ മഹാമുനി പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുവാൻ, ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ വർണ്ണിക്കും. എന്തിനാണ്? വ്യാസദേവൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. കൃഷ്ണദ്വൈപായന വ്യാസനാണ്. ആ ഭഗവാനായിട്ട് അവതരിച്ചിട്ടുള്ള കൃഷ്ണദ്വൈപായന വ്യാസദേവന് ഭാഗവതം കേട്ടിട്ട് വേണ്ട, അല്ലെ ആ ഭാഗവതം പറഞ്ഞിട്ട് വേണ്ട ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട്. നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ് ശ്രീമദ് ഭാഗവതം തന്നിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്. നമുക്ക് സത്യലോകത്തിലെ പോലെ തപശ്ചര്യകൾ ചെയ്തിട്ടോ വലിയ യാഗങ്ങൾ നടത്തിയിട്ടോ വലിയ ആരാധന നടത്തിയിട്ടോ ഒന്നും സാധിക്കില്ല, അല്ലെ? ഇപ്പോ ശ്രീമദ് ഭാഗവതം കേൾക്കുക, ശ്രവണം, കീർത്തനം, ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ഭഗവാന്റെ സത്കഥകൾ പാരായണം ചെയ്യുകയും കേൾക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഭൗതിക ലോകത്തിന് രക്ഷപ്പെട്ടു പോകാമെന്ന്, അല്ലെ? അപാര സംസാര സമുദ്ര സേതും ഭജാമഹേ ഭാഗവത സ്വരൂപം. ഈ സംസാര സമുദ്രത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോകാനായിട്ടുള്ള തോണിയാണ്, ബോട്ടാണ് ഈ ശ്രീമദ് ഭാഗവതം. ഒരു പാലമാണ് ശ്രീമദ് ഭാഗവതം അവിടെ. ഓക്കെ, അപ്പോ പ്രഭുപാദര് പറയുന്നു ഇതൊക്കെ ഭഗവാൻ ഇവിടെ അവശേഷിച്ചിട്ട് പോയിട്ടുള്ളതാണ്. നമുക്കൊക്കെ എപ്പോഴും ഭഗവാന്റെ സത്കഥകൾ ഓർക്കാനും ചർച്ച ചെയ്യാനും ഒക്കെ എന്ന് പറയും. അപ്പൊ ഇത് കേൾക്കുന്നവർക്ക് എന്താണ് പറയുന്നത്? അവരുടെ എല്ലാവരുടെ ഹൃദയത്തിലുമുള്ള ഭഗവാൻ സന്തുഷ്ടനാകുന്നു എന്ന് പറയും. പരമദിവോത്തമ പുരുഷനായ ഭഗവാൻ ആരിലെങ്കിലും സംപ്രീതനായാൽ ആ ആൾക്ക് പിന്നീട് നേടാൻ ബാക്കിയൊന്നും ഉണ്ടാവില്ല. അതീന്ദ്രിയ നേട്ടത്താൽ ഒരുവന് നിരർത്ഥകമല്ലാത്തതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. ഭക്തിയുത സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഒരുവൻ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ഭഗവാനാൽ തന്നെ ഉന്നത തലത്തിലേക്ക് ഉയർത്തപ്പെടും. ഭഗവത്ഗീത 10:10 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാൻ ബുദ്ധി നൽകുന്നതിനാൽ അവർ ഉന്നത തലത്തിലെത്തും. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നിരന്തരം മുഴുകുന്ന പരിശുദ്ധ ഭക്തന് പരമദിവോത്തമ പുരുഷനായ ഭഗവാനെ പ്രാപിക്കുവാൻ അനിവാര്യമായ എല്ലാ അറിവുകളും സമ്മാനിക്കപ്പെടുമെന്ന് ഇവിടെ സ്ഥിരീകരിക്കുന്നു. അത്തരം ഒരു ഭക്തന് ഭഗവത് സേവനമല്ലാത്ത മൂല്യവത്തായ മറ്റൊരു നേട്ടവുമില്ല. ഭഗവാൻ സ്വയം ഭക്തന്റെ പുരോഗതിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിനാൽ വിശ്വസ്തയോടെ സേവിക്കുന്നവർക്ക് ഒരു വിഘാതത്തിനും നിരാശയ്ക്കും സാധ്യതയുണ്ടാവില്ല. എല്ലാവരുടെയും അന്തരംഗത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ ഭക്തന്റെ ആന്തരികോദ്ദേശം മനസ്സിലാക്കി നേട്ടത്തിന് വേണ്ടുന്ന ക്രമീകരണങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. ഭൗതിക നേട്ടങ്ങളിൽ ആകാംക്ഷയുള്ള വ്യാജഭക്തന്റെ ആന്തരികോദ്ദേശവും ഭഗവാൻ മനസ്സിലാക്കുന്നതിനാൽ അവനെ പരിപൂർണമായ ഉന്നത തലം പ്രാപിക്കാനാവില്ല. ഒരുവനെ തന്റെ ഉദ്ദേശത്തിന്റെ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഭഗവാൻ തീർച്ചയായും സഹായങ്ങളുമായും അവിടെ പ്രഭുപാദർ പറയുന്നു, നമുക്ക് മറ്റുള്ളവരെയൊക്കെ കബളിപ്പിക്കാം, അല്ലെ? എന്നാൽ ഭഗവാനെ കബളിപ്പിക്കാൻ സാധിക്കില്ല, അല്ലെ? അതുകൊണ്ടാണ് വ്രജ പ്രസീതം നവനീത ചോരം ചോരാഗ്രഗണ്യം പുരുഷം നമാം. ഏറ്റവും വലിയ കള്ളനാണ് ഭഗവാൻ പറയുന്നു. വില്ലുമംഗല ഠാക്കൂർ പറയുന്നു ചോരാഗ്രഗണ്യം പുരുഷൻ. അനേക ജന്മാർജിത പാപചോരം. ഭക്തന്മാരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കി തീർക്കുന്നു ഭഗവാൻ, അല്ലെ? അതിന് വലിയ കള്ളൻ വേറെ ആരും. എല്ലാവരുടെയും എല്ലാ പാപങ്ങളും ഇല്ലാതാക്കി തീർക്കും. അപ്പൊ നമുക്ക് മറ്റുള്ളവരെയൊക്കെ കബളിപ്പിക്കാം, അവരെയൊക്കെ പലതരത്തിലും സ്വാധീനിക്കാം. എന്നാൽ പ്രഭുപാദര് പറയുന്നു, ഭഗവാൻ അറിയാം ഒരാളുടെ ഉദ്ദേശം. നമുക്ക് പേരും പ്രശസ്തിയും വേണോ? അത് ലഭിക്കും. കൃഷ്ണ പ്രേമം ലഭിക്കില്ല. ധനം വേണോ? അത് ലഭിക്കും, അല്ലെ? പല ആൾക്കാരും ഭാഗവത കഥകളൊക്കെ പറയുന്നു. പുറത്തൊക്കെ പല കാര്യം, എല്ലാവരും അങ്ങനെയാകണമെന്നില്ല. പുറത്തൊക്കെ സപ്താഹം പറ്റുക. അപ്പൊ അവരുടെയൊക്കെ ഉദ്ദേശം ധനമാണ്. അവർക്ക് ധാരാളം കഥ പറഞ്ഞു കഴിഞ്ഞാൽ ധനം കിട്ടും. എന്നാൽ അവർക്ക് കൃഷ്ണപ്രേമം ലഭിക്കില്ല. അവർ ആ സദസ്സിനെ സന്തോഷിപ്പിക്കുവാനായിട്ട് പലതരത്തിലുള്ള അവരുടെ നിഗമനങ്ങൾ പറയും. എന്നാൽ ആരാണോ എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം, എല്ലാവർക്കും കൃഷ്ണപ്രേമം ലഭിക്കണം, എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാവണം എന്ന് ആഗ്രഹിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ കാരുണ്യം നൽകും, അല്ലെ? ശ്രീല പ്രഭുപാദര് സ്വയം പ്രശസ്തനാവാനായിട്ടല്ല കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് വിദേശത്ത് പോയിട്ടുണ്ടായിരുന്നു, അല്ലെ? അങ്ങനെയാണെങ്കിൽ പ്രഭുപാദരുടെ പേരിലായിരിക്കും ഈ പ്രസ്ഥാനം ആരംഭിക്കുക, അല്ലെ? പല ആത്മീയ പ്രസ്ഥാനങ്ങളും നമുക്ക് കാണാം.
അവരൊക്കെ അവരുടെ പേരിലാണ് ഈ പ്രസ്ഥാനം അറിയപ്പെടുന്നത്, അല്ലെ? എന്നാൽ പ്രഭുപാദരുടെ ഉദ്ദേശം എന്തായിരുന്നു? താൻ പ്രശസ്തനാവണം എന്നല്ല, കൃഷ്ണൻ പ്രശസ്തനാവണം, കൃഷ്ണനെ എല്ലാവരും അറിയപ്പെടണം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന് പ്രഭുപാദരുടെ ഉദ്ദേശം അറിയാം. അതുകൊണ്ട് പ്രഭുപാദർ പ്രാർത്ഥിച്ചിട്ടുള്ളതും അങ്ങനെയാണ്. ഭഗവാനെ, ഞാൻ അങ്ങയുടെ കയ്യിലെ ഒരു വെറും പാവയാണ്, അങ്ങക്ക് എന്ത് വേണമെങ്കിലും എന്നെ കൊണ്ട് ചെയ്യിക്കാം. അങ്ങ് ആഗ്രഹിക്കുന്നോ ഇവരൊക്കെ കൃഷ്ണാബോധം സ്വീകരിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് അവരുടെ ഹൃദയത്തിലൊക്കെ പരിവർത്തനം നടത്തി അവരെയൊക്കെ ഈ ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനും നാമം ജപിക്കുവാനും ഒക്കെയുള്ള രുചി നൽകണേ എന്ന് പ്രഭുപാദർ പ്രാർത്ഥിക്കും. അപ്പൊ പ്രഭുപാദരുടെ ഉദ്ദേശം താൻ പ്രശസ്തനാവണം എന്നല്ല, എല്ലാ ജീവാത്മാക്കളെയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളും കഷ്ടപ്പെടും, അല്ലെ? സ്വന്തം കാര്യം നോക്കിയിട്ടാണ് പ്രഭുപാദർക്ക് അവിടെ വൃന്ദാവനത്തിൽ സുഖമായിട്ട് കഴിഞ്ഞാൽ മതി. ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിച്ച് രാധാ ദാമോദര ക്ഷേത്രത്തിൽ അവിടെ ഭഗവാനെ കണ്ടുകൊണ്ട് നാമം ജപിക്കുവാൻ, കീർത്തനം ചെയ്യാം, ഭഗവാന്റെ പ്രസാദം അവിടെ നിന്ന് കിട്ടുന്നത് കഴിക്കാം. ആ അമ്പലത്തിൽ തന്നെയാണ്, അവിടെ മുറ്റത്ത് തന്നെ, തിരുമുറ്റത്ത് തന്നെ പ്രഭുപാദരുടെ റൂം. അപ്പൊ അവിടെ സുഖമായിട്ട് കഴിയാം. പ്രഭുപാദർക്ക് അമേരിക്കയിലൊക്കെ ഒന്ന് പോയിട്ട് കഷ്ടപ്പെടേണ്ടതായിട്ടില്ല, അല്ലെ? പല സന്യാസിമാരും പല ആൾക്കാരും അങ്ങനെയാണ്. അവരൊക്കെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് അവിടെ ജീവിക്കുന്നു, ഭജനയൊക്കെ ആയിട്ട്, ഭജനാനന്ദികളായിട്ട്. എന്നാൽ പ്രഭുപാദര് ഭജനാനന്ദിയല്ല. പ്രഹ്ലാദ് മഹാരാജ എങ്ങനെയാണോ അതുപോലെ ഗോഷ്ഠ്യാനന്ദി, മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകാനായിട്ട് സ്വന്തം കാര്യം മാറ്റിവെച്ചുകൊണ്ട് സ്വന്തം കുടുംബവും സ്വന്തം ജോലിയും ഒക്കെ ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ പ്രഭുപാദരുടെ ഉദ്ദേശം, ലക്ഷ്യം എല്ലാവർക്കും കൃഷ്ണാബോധം നൽകണം, കൃഷ്ണഭക്തി നൽകണം എന്നാണ്. അതുകൊണ്ടാണ് ഈ പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വായിക്കുന്ന ഭക്തന്മാർക്ക് ഭഗവാന്റെ കാരുണ്യം വേഗത്തിൽ ലഭിക്കും. എല്ലാവരും പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടാണ് ഈ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലുള്ള പല മഹാരാജാക്കന്മാരും ഉയർന്ന ഭക്തന്മാരൊക്കെ പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ കൊണ്ട് മാത്രം. അപ്പോ അത് അത്രയും ശക്തിമത്തായിട്ടുള്ളതാണ്. എന്താണ് അത്? എന്താണോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അത് അതേപടി പ്രഭുപാദർ പറഞ്ഞു. അതാണ് ഭഗവത്ഗീത യഥാരൂപം. അതിന് ഇത്രയും ഡിവോട്ടീസിനെ ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. അനേകം ആൾക്കാർ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, എന്നാൽ അവർക്കൊന്നും എന്താണ് ഇങ്ങനെ ധാരാളം ഭക്തന്മാരെ ഉണ്ടാക്കാനും അവരെയൊക്കെ കൊണ്ട് നാമം ജപിപ്പിക്കുവാനും അവരെയൊക്കെ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഉൾപ്പെടുത്താനൊന്നും സാധിക്കാതെ. എന്തുകൊണ്ടാണ്? അവരുടെ ഉദ്ദേശ ലക്ഷ്യം വേറെയായിരുന്നു. അതുകൊണ്ട് അവർ പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പണം നൽകും, പേരും പ്രശസ്തി ആഗ്രഹിക്കുന്നവർക്ക് അത് നൽകും, അല്ലെ? എന്നാൽ ആത്മാർത്ഥമായിട്ട് എല്ലാവർക്കും പ്രയോജനം ലഭിക്കണമെന്ന് വരുന്നവർക്ക് ഭഗവാന്റെ പ്രത്യേക കാരുണ്യം ലഭിക്കും, അല്ലെ? അപ്പൊ പ്രഭുപാദർ അതാണ്. പ്രഭുപാദർ ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്നു. പ്രഭുപാദരുടെ ഗോഡ് ബ്രദേഴ്സ് പോലും പ്രഭുപാദർ ആരോടും എന്നെ പ്രഭുപാദ് എന്ന് വിളിക്കണം എന്ന് ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാൽ ശിഷ്യന്മാരൊക്കെ പ്രഭുപാദ എന്ന അഭിസംബോധന. എന്താണ്? ഭഗവാന്റെ സേവനത്തിൽ അല്പവും ഉൾപ്പെട്ടിരിക്കുന്ന സേവകൻ, ദാസൻ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിനെ കുറിച്ചായിരുന്നു അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ ഗുരു മഹാരാജിന്റെ പേരാണ് അങ്ങനെ, അതുകൊണ്ട് ആരും വിളിച്ചു പോകരുത് എന്ന്. എന്നാൽ ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്നത് ഇസ്കോൺ എന്ന് പറയുമ്പോൾ ചോദിക്കും, അതിന്റെ ഫൗണ്ടർ ആചാര്യർ എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരെ അല്ലേ, നിങ്ങളുടെ സ്വാമി ഇല്ലേ പ്രഭുപാദ് എന്നൊക്കെ ചോദിക്കും പലരോടും. നമ്മുടെ ഇസ്കോൺ എന്നാണ് പറയുമ്പോൾ, ഇസ്കോൺ എന്ന് പറയുമ്പോൾ തന്നെ പ്രഭുപാദരെയാണ് ഓർമ്മ, അല്ലെ? അപ്പൊ പ്രഭുപാദരെ ലോകം മുഴുവൻ പ്രശസ്തനായി. അപ്പൊ വിശ്വഗുരുവായിട്ട് പ്രഭുപാദരയുടെ ഉടുപ്പി മടത്തുന്നൊക്കെ അത് അനൗൺസ് ചെയ്യുകയുണ്ടായി. വിശ്വഗുരുവായിട്ട്, ജഗത് ഗുരുവല്ല, ഈ വിശ്വത്തിന്റെ മുഴുവൻ ഗുരുവായിട്ട് അതാണ് എല്ലായിടത്തും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പൊ പ്രഭുപാദർ അതുകൊണ്ട് പറയുന്നു, ഒരാളുടെ എന്താണ് അവരുടെ മനോഭാവം എന്ന് ഭഗവാൻ വ്യക്തമായിട്ട് അറിയാമെന്ന് പറഞ്ഞു. എല്ലാവരുടെയും അന്തരംഗത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ ഭക്തന്റെ ആന്തരിക ഉദ്ദേശം മനസ്സിലാക്കി നേട്ടത്തിന് വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. ഭൗതിക നേട്ടങ്ങളിൽ ആകാംക്ഷയുള്ള വ്യാജഭക്തന്റെ ആന്തരിക ഉദ്ദേശവും ഭഗവാൻ മനസ്സിലാക്കുന്നതിന് അവന് പരിപൂർണമായ ഉന്നതലം പ്രാപിക്കാനാവില്ല. ഒരുവനെ തന്റെ ഉദ്ദേശത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവൻ തീർച്ചയായും സഹായങ്ങളുമായി അവിടെ എത്തുമെന്ന്. ഇപ്പൊ ശ്രീമദ് ഭാഗവതവും ഭഗവാൻ തന്നെയാണ്, അല്ലെ? ഭഗവാന്റെ ഗ്രന്ഥരൂപത്തിലുള്ള അവതാരം. ഇപ്പൊ ശ്രീമദ് ഭാഗവതവും അത് നമ്മൾ പഠിക്കുന്നതും
മനസ്സിലാക്കുന്നതും അല്ലെ പറഞ്ഞു കൊടുക്കുന്നതും ഒക്കെ എന്തുദ്ദേശത്തിലാണെന്ന് ഭഗവാൻ അറിയാം. നമുക്ക് വലിയ ഭാഗവത പ്രഭാഷകനായിട്ട് അറിയപ്പെടാനാണെങ്കിൽ അതും ഭഗവാൻ അറിയാം. അല്ല, ഭാഗവതം എല്ലാവർക്കും പ്രയോജനം ലഭിക്കണം, എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം, എല്ലാവർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ്, തീർച്ചയായിട്ടും ഭഗവാൻ അത് കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തും. അതാണ് ഗോസ്വാമിമാരൊക്കെ ബൃഹത് ഭാഗവതാമൃതം ശ്രീല സനാതന ഗോസ്വാമിയൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിലെ ഓരോ ശ്ലോകത്തിനും ഓരോ വേർഡിനും അനേകം അർത്ഥങ്ങളുണ്ട്. ഇതില് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വിവർത്തനം ഭാവാർത്ഥം കൊടുത്തു. എന്നാൽ ഇതിനെ ഉപരിയായിട്ട് ശുദ്ധ ഭക്തന്മാർക്ക് ഓരോ ശ്ലോകങ്ങളെ കുറിച്ചിട്ടും അനേകം കാര്യങ്ങൾ മനസ്സിലാക്കാനും പറയാനും സാധിക്കും. അതാണ് സനാതന ഗോസ്വാമിയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അല്ലെ, നമ്മൾ നേരത്തെ തന്നെ ഒരു ഭാഗത്തിൽ നേരത്തെ പറയുണ്ടായി ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയും. അല്ലെ, ദേവകി പുത്രനായിട്ടും അതേ സമയം തന്നെ യശോദാമാതാവിന്റെ പുത്രനായിട്ടും ഭഗവാൻ ലീലകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അല്ലെ, എന്നാൽ അത് വേറെ എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. സനാതന ഗോസ്വാമിയുടെ ആ ഗ്രന്ഥങ്ങളിലുണ്ട്. സനാതന ഗോസ്വാമി ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ചരിയാണ്. അപ്പൊ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർക്ക് എല്ലാറ്റിനെ കുറിച്ചും ഭഗവാൻ വെളിപ്പെടുത്തി കൊടുക്കും. ശിലപ്രഭുപാദരായിക്കോട്ടെ, ശിലപ്രഭുപാദർക്ക് എല്ലാം വെളിപ്പെടുത്തി കൊടുക്കുന്നു. പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ പലപ്പോഴും വായിക്കുന്ന ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ പ്രഭുപാദർ പറഞ്ഞു, പ്രഭുപാദ് അങ്ങ് എഴുതിയതല്ലേ, ഇതെന്തിനാണ് വായിക്കുന്നത്? പ്രഭുപാദർ പറഞ്ഞു, ഇത് എന്റെ വാക്കുകളല്ല, ഇത് ഭഗവാന്റെ വാക്കുകളാണ്. ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ശ്രീ രൂപഗോസ്വാമി പറഞ്ഞുകൊണ്ട് തന്നിട്ടുള്ളതാണ്. രാധാ ദാമോദര ക്ഷേത്രത്തിൽ അവിടെ പ്രഭുപാദരുടെ റൂമിന്റെ അവിടെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ, ജനാല തുറന്നു കഴിഞ്ഞാൽ രൂപഗോസ്വാമിയുടെ സമാധി, അവിടെ തന്നെ ജീവഗോസ്വാമിയുടെ സമാധി, ഇപ്പൊ പറയല്ല ജയദേവ് ഗോസ്വാമി ദശാവതാര അവരുടെ പുഷ്പ സമാധി, അനേകം വൈഷ്ണവാചാര്യന്മാരുടെ സമാധിയൊക്കെ. ഓ പ്രഭുപാദര് പറയുന്നു, ഇതിന്റെ ഭാവാർത്ഥമൊക്കെ പ്രഭുപാദര് തോന്നിയതുപോലെ എഴുതിയതല്ല, ഭഗവാൻ പറഞ്ഞു നൽകിയത്, രൂപഗോസ്വാമി പറഞ്ഞു നൽകിയിട്ടുള്ളത്. അല്ലെ, ഗോവിന്ദ ഭാഷ്യം അല്ലെ, നമ്മുടെ പരമ്പരയിലുള്ള ആചാര്യന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് ഗോവിന്ദ ഭാഷ്യം. ഭഗവാൻ തന്നെ നേരിട്ട് പറഞ്ഞു, പ്രഭുപാദർ പറയുന്നത്, അതുകൊണ്ട് ഇതൊന്നും എന്റെ വാക്കുകളല്ല, സ്വാമിമാര് അവര് ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ചരികളാണ്, അവരുടെ വാക്കുകളാണ് പ്രഭുപാദരുടെ ഭാവാർത്ഥം. നമുക്കറിയാം പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ ഓരോ സ്ഥലങ്ങളിൽ നോക്കിയാലും പറയാൻ സാധിക്കും. മധ്വാചാര്യർ പറഞ്ഞു, ശിവഗോസ്വാമി പറഞ്ഞു, രൂപഗോസ്വാമി പറഞ്ഞു, സനാതന ഗോസ്വാമി പറഞ്ഞു, എല്ലാ ആചാര്യന്മാരും പറഞ്ഞിട്ടുള്ളതാണ് പ്രഭുപാദരുടെ ഭാവാർത്ഥം. അപ്പൊ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർക്ക് ഭാഗവതം കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തി കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതലായിട്ട് ആ ലീലകളെ കുറിച്ചിട്ടും ഭഗവാനെ കുറിച്ചിട്ടും മനസ്സിലാക്കാനായിട്ടും സാധിക്കും. അപ്പൊ പണം ആഗ്രഹിക്കുന്നത് എന്താണ്, അത് ലഭിക്കും. അല്ലെ, എന്നാൽ ഇങ്ങനെയുള്ള ആ രഹസ്യങ്ങളായിട്ടുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനായിട്ട് നമുക്കറിയാം. ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അനേകം ശാസ്ത്രങ്ങളിൽ പറയുന്നത്. അല്ലെ, നമ്മൾ എന്നാൽ സപ്താഹങ്ങളിലൊന്നും പോയാൽ ആ കാര്യം ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പോലും അവർക്കറിയില്ല. എന്താണ്, അത് ഗുപ്തമായിട്ടുള്ള അവതാരം, രഹസ്യമായിട്ടുള്ള അവതാരമാണ്. കൃഷ്ണവർണം ദിശാകൃഷ്ണം സാങ്കോപാങ്കാസ്തപാഷതം യജ്ഞേ സങ്കീർത്തനപ്രായ യജന്തി സുമേധസ, ശ്രീമദ് ഭാഗവതം പറയും. എന്നാൽ അതിന്റെ ഉള്ളിലെ അർത്ഥം ആരാണ്, അത് കൃഷ്ണൻ തന്നെ. എന്നാലേ കൃഷ്ണന്റെ വർണ്ണത്തിലല്ല, അല്ലെ, കറുപ്പ് വർണ്ണത്തിലല്ല, ആ ഗോൾഡൻ കളറിൽ, അല്ലെ, സ്വർണ്ണവർണ്ണത്തിൽ. ധാരാളം ശാസ്ത്രങ്ങൾ പറയുന്നത് നമ്മൾ നേരത്തെ എടുത്തു. അല്ലെ, വിഷ്ണു സഹസ്രനാമത്തിലും ശിവപുരാണത്തിലും അങ്ങനെ പല സ്കന്ദ പുരാണത്തിലും ധാരാളം പുരാണങ്ങളിൽ പറഞ്ഞു. അല്ലെ, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് സച്ചീസുതനായിട്ട് പൗരംഗനായിട്ട് അവതരിക്കുന്നത്. അപ്പോ അതുകൊണ്ടാണ് അത് കൂടുതലേ അവർക്ക് വെളിപ്പെടുത്തി കിട്ടാതെ, അത് രഹസ്യമായിട്ടുള്ള ഭഗവാന്റെ അവതാരമാണ്. അവസാനത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓ നാമലോകേ പുരുഷാർത്ഥസാരവിത് പുരാ കഥാനാം ഭഗവത് കഥാസുതം അംബീയ കർണാഞ്ജലിഭിർഭവാപഹ മഹോ വിരച്യേത വിനാ നരേതരം. കോ നാമലോകേ പുരുഷാർത്ഥസാരവിത് പുരാ കഥാനാം ഭഗവത് കഥാസുതാം ആപീയ കർണാഞ്ജലിഭിർ
ജലിഭിർഭവാപഹ മഹോ വിരച്യേത വിനാനരേതരം. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യത്തിൽ താല്പര്യമില്ലാത്ത മനുഷ്യജീവികളല്ലാത്ത ആർക്കാണ് ഈ ലോകത്തിൽ നിലനിൽക്കുവാൻ കഴിയുക? അതുകൊണ്ട് മാത്രം ഒരുവന് സകല ഭൗതിക യാതനകളിൽ നിന്നും വിടുതൽ നൽകുന്ന പരമദൈവോത്ത പുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ചുള്ള വിവരണങ്ങളാകുന്ന അമൃത് ആർക്കാണ് നിരസിക്കുവാൻ സാധിക്കുക? ഭാവാർത്ഥമേശി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങളുടെ ആഖ്യാനം ധാരമുറിയാത്ത അമൃതപ്രവാഹമാണ്. മനുഷ്യജീവി അല്ലാത്തവൻ ഒഴികെ ആർക്കും ഈ അമൃതപാനത്തിന് വിസമ്മതിക്കുവാൻ കഴിയില്ല. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനമാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങളുടെ ശ്രവണത്തിൽ നിന്നാണ് ഭഗവത് ഉപാസനയുടെ ആരംഭം. എന്താണ് ഇവിടെ പറയുന്നത് പ്രഭുപാദരെ? ഒരാളുടെ ഭക്തിയുത സേവനത്തിന്റെ ആരംഭം എന്ന് പറയുന്നത് ഭഗവാന്റെ സത്കഥകൾ കേൾക്കുന്നതിൽ നിന്നാണ്, ശ്രവണത്തിൽ നിന്നാണ് എന്ന് പറയുന്നത്. ഭക്തിയുത സേവനത്തിലെ ഒന്നാമത്തെ സ്റ്റെപ്പാണ് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അതിൽ ആദ്യത്തെ പടിയാണ് ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കുക, അല്ലെ? ഇപ്പൊ പറയുന്നു ഒരു മനുഷ്യന് മാത്രമേ ഇത് വിസമ്മതിക്കുവാൻ കഴിയും, ഇത് കേൾക്കാൻ താല്പര്യമില്ലാതിരിക്കൂ എന്ന് പറയും. നേരത്തെ നമ്മൾ പറഞ്ഞു ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് മനുഷ്യജന്മം, അല്ലെ? ഭാരതവർഷത്തെ കുറിച്ചും ജംബുദ്വീപിൽ ഭാരതവർഷത്തിൽ ജീവിക്കുന്നവരാണ് ഏറ്റവും ഭാഗ്യവാന്മാര്, അല്ലെ എന്നൊക്കെ നേരത്തെ നമ്മൾ പഞ്ചമസ്കന്ധത്തിൽ പഠിക്കുന്നു, അല്ലെ? അവര് തന്നെയാണ് ഇത് നിരസിക്കുന്നത്. ആ മനുഷ്യർക്ക് മാത്രമേ ഇത് നിരസിക്കുവാനായിട്ട് സാധിക്കൂ, വിസമ്മതിക്കുവാൻ കഴിയുന്ന പ്രഭുപാദർ പറഞ്ഞു. പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങളുടെ ശ്രവണത്തിൽ നിന്നാണ് ഭഗവത് ഉപാസനയുടെ ആരംഭം. ഒരു മൃഗത്തിന് മാത്രമേ, അഥവാ മൃഗീയ സ്വഭാവമുള്ള മനുഷ്യന് മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയ സന്ദേശം ശ്രവിക്കുന്നതിൽ താല്പര്യരാഹിതം ഉണ്ടാവുകയുള്ളൂ. ലോകത്തിൽ കഥകളുടെയും ചരിത്രങ്ങളുടെയും ധാരാളം ഗ്രന്ഥങ്ങൾ ഉണ്ടെങ്കിലും പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ വിഷയചരിത്രങ്ങൾക്കും ആഖ്യാനങ്ങൾക്കും ഒഴികെ അവയൊന്നിനും മനുഷ്യന്റെ ഭൗതിക ദുരിതങ്ങൾ ലഘൂകരിക്കുവാൻ കഴിയില്ല. ആകയാൽ ഭൗതികാസത്തിൽ നിന്നും വിടുതൽ നേടണമെന്ന് ദയവായി ആഗ്രഹിക്കുന്ന ഓരോരുത്തരും നിർബന്ധമായും പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങൾ ശ്രവിക്കുകയും നാമസങ്കീർത്തനം ചെയ്യുകയും വേണം. അല്ലാത്ത പക്ഷം അവർ മൃഗങ്ങളോട് താരതമ്യം ചെയ്യപ്പെടും. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 13-ാം അധ്യായം വരാഹ ഭഗവാന്റെ ആവിർഭാവം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കും. അതിൽ പറയുന്നു, ഈ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് മൃഗങ്ങളെ പോലെ സ്വഭാവമുള്ള, പ്രഭുപാദർ പറയും, ദ്വിപാദ പശു, 2 കാലുള്ള മൃഗം, മൃഗത്തിന്റെ കോൺഷ്യസ്നെസ് ആണ്, എന്നാൽ മനുഷ്യന്റെ ശരീരം ലഭിച്ചിരിക്കുന്നു. അവന്റെ ബുദ്ധി മൃഗത്തിൻ്റെത് തുല്യമാണ്. അവര് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് പറയുന്നു, അവർക്ക് മാത്രമേ ശ്രീമദ് ഭാഗവതം നിരസിക്കുവാൻ കഴിയുള്ളൂ, വിസമ്മതിക്കുവാൻ കഴിയുള്ളൂ എന്ന് പ്രവാചകർ പറയുന്നു. ഈ ലോകത്തിലെ ധാരാളം കഥകളും ചരിത്രങ്ങളും ഉണ്ട്, അല്ലെ? അതൊക്കെ എന്താണ്? അച്യുതഭാവ വർജിതം. ഭഗവാനെ സംബന്ധിച്ച ഒരു കാര്യങ്ങളും അതിലൊന്നും ചർച്ച ചെയ്യുന്നില്ല. അതുകൊണ്ട് അതൊന്നും പഠിച്ചതിന് കൊണ്ട് ഒരു കാര്യവുമില്ല. പല ആൾക്കാരും, പല വലിയ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരൊക്കെ വലിയ വലിയ അവരുടെയൊക്കെ ഗ്രന്ഥങ്ങൾ ലൈബ്രറിയിലൊക്കെ പോയി നോക്കിയാൽ കാണാം, വലിയ വലിയ കെട്ടുകളായിട്ട് ഓരോ സിദ്ധാന്തങ്ങൾ. അപ്പൊ അതൊന്നും പഠിച്ചത് കൊണ്ട് അവർക്ക് യാതൊരു പ്രയോജനവുമില്ല. പിന്നെയും ആ ലൈബ്രറിയിലോ അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും പാർട്ടി ഓഫീസിലോ എവിടെയെങ്കിലും ഒരു കൂറയായിട്ടോ മൂട്ടയായിട്ടോ എന്തെങ്കിലും ആയിട്ട് ജനിക്കും, അല്ലാണ്ട് വേറെ യാതൊരു പ്രയോജനം ലഭിക്കുക. എന്നാൽ ശ്രീമദ് ഭാഗവതം ആരാണോ പഠിക്കുന്നത് അവർക്ക് എല്ലാ കാരുണ്യവും ലഭിക്കുന്നു, അല്ലെ? നേരത്തെ പറഞ്ഞു, അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, അല്ലെ? അപ്പൊ അതുകൊണ്ട് അതിന്റെ പരിപൂർണ പ്രയോജനം ലഭിക്കുന്നു. ഇപ്പൊ മറ്റുള്ള കാര്യങ്ങളൊന്നും പഠിച്ചത് കൊണ്ട് പ്രഭാതർ പറയുന്നു, അതുകൊണ്ട് വലിയ പ്രയോജനങ്ങളൊന്നുമില്ല. എന്നാൽ ആരാണോ ശ്രീമദ് ഭാഗവതം പഠിക്കുന്നത് അവർക്ക് ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു എന്ന് പറയുന്നു. അതിൽ പറയുന്നു, തമാതിദേവം കരുണാനിതാനം തമാലവർണം സുഹിതാവതാരം അപാര സംസാര സമുദ്ര സേതും ഭജാമഹേ ഭാഗവത സ്വരൂപം. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ഭാഗവതം. ഇതാരാണോ പഠിക്കുന്നത് അവർക്ക് ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും അവർക്ക് മോചനം ലഭിക്കും. ഹരേ കൃഷ്ണ.
वराह भगवान की जय, शिला प्रभुपाद जय, ഗുരു മഹാരാജ് ജയ്, തായ ഗൗര പ്രമാനന്ദി. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ നിത്യാനന്ദ ത്രയോദശിയാണ്. അതുകൊണ്ട് നാളെ ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്, 12 മണി വരെ. ഓക്കെ, അപ്പോ അത് എല്ലാവരും പറ്റുന്നവരൊക്കെ എടുക്കുക. നിത്യാനന്ദ പ്രഭു ആദി ഗുരുവാണ് അല്ലെ, ഗുരു തത്വമാണ് നിത്യാനന്ദ പ്രഭു. അപ്പോൾ നാളെ വളരെ പ്രധാനപ്പെട്ടതാണ്. പറ്റുന്നവരൊക്കെ നാളെ ഉച്ചവരെ 12 മണി വരെ ഫാസ്റ്റിംഗ് എടുക്കും. ഓക്കെ, ഹരേ കൃഷ്ണ. നിരന്തരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदी. हरे हरि बोल. हरे कृष्ण. वांछाकल्पतरुभ्यश्च